നിങ്ങൾ ന്യൂസിലാൻഡിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ലഗേജ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടേച്ച് പോക്കോ കേട്ടോ. കാരണം പാക്ക് ചെയ്ത് ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അയ്യോ ഞാനത് എടുത്തില്ലല്ലോ, ഇതെടുക്കാൻ പാടില്ലായിരുന്നല്ലോ എന്നൊന്നും ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ. വെൽക്കം ബാക്ക് ടു മരിയാസ് യൂട്യൂബ് ചാനൽ ജോബ് സ്റ്റോക്സ്. ന്യൂസിലാൻഡിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രധാനമായിട്ടും എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരേണ്ടതെന്നും എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ പാടില്ല എന്നും ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള കാര്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ പാക്ക് ചെയ്യേണ്ടത്. കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സാധനങ്ങളുടെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കോഴ്സിന് വേണ്ടിയിട്ട്, ഇപ്പം മെയിനായിട്ട് ഞാൻ നേഴ്സസിൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു ക്യാബ് കോഴ്സിന് വേണ്ടിയിട്ട് ആണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ചിലർ ക്യാബ് കോഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു മാക്സിമം 3 മന്ത്സിലേക്ക് അല്ലെങ്കിൽ 1 മന്ത്സിലേക്ക് വേണ്ടിയിട്ട് വരുന്നവരുണ്ട്. അതല്ല ഇവിടെ വന്ന് ക്യാബ് കോഴ്സ് കഴിഞ്ഞ് ഇവിടെ തന്നെ ജോലി അന്വേഷിച്ച് ഇവിടെ സെറ്റിലാവാൻ വരുന്നവരുമുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് നമ്മൾ എടുത്തു വെക്കേണ്ട സാധനങ്ങൾ നമ്മുടെ ഒബ്വിയസ്ലി നമ്മുടെ പാസ്പോർട്ട്, വിസ ടിക്കറ്റ്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് അവർ കോവിഡിൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, എങ്കിൽ പോലും ഒരു സേഫ് സൈഡ് എന്നുള്ള രീതിയിൽ നമുക്കതും എടുത്തു വയ്ക്കാവുന്നതാണ്. പിന്നീട് നമ്മുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫയൽസ്, പിന്നെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒരു 2 കോപ്പി വെച്ച് കൊണ്ടുവരുന്നതും നല്ലതായിരിക്കും. 2-ൽ കൂടുതൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ പോയി പ്രിൻ്റ് എടുക്കാനൊക്കെ പോകാമെന്ന് പറയുന്ന ഒരു കുറച്ച് ഒരു ചെറിയൊരു ടാസ്ക്കാണ്. സോ ഒരു 2 സെറ്റ് കോപ്പി എല്ലാത്തിൻ്റെയും കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അതിൽ കൂടുതൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, വെയിറ്റ് കൂടും. പിന്നീട് വേണ്ടത് ഇപ്പം നിങ്ങൾ ഏത് കോളേജിലായിട്ടാണോ വരുന്നത്, ആ കോളേജുകാർ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൊണ്ടുവരിക. പിന്നെ സ്റ്റേഷനറി ഐറ്റംസ്, ഒരു ബുക്ക്, ഒരു പേന, പിന്നെ നമുക്ക് വേണ്ട ഒരു പെൻസില്, എറേസർ, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൊണ്ടുവരേണ്ടതാണ് മെയിനായി. പിന്നെ നമ്മൾ ഈ സർട്ടിഫിക്കറ്റ്സൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, സ്റ്റേഷനറി ഐറ്റംസ് എടുത്ത് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സിംഗിൾ ലീഫായിട്ടുള്ള ഫയലും കൂടെ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് അത്യാവശ്യം ഹോസ്പിറ്റലിലോ കോഴ്സിനൊക്കെ പോകുമ്പം നമ്മുടെ അത്യാവശ്യത്തിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സിംഗിൾ ലീഫ് ഫയലും കൂടെ എടുത്ത് വെക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഡ്രസ് ഐറ്റംസിനെ കുറിച്ചാണ്. സോ ഇനിയിപ്പോൾ നമുക്ക് ന്യൂസിലാൻഡിൽ വിൻ്റർ അടുത്ത് വരികയാണ്. സോ വിൻ്റർ ക്ലോത്ത്സ് നിങ്ങൾക്ക് കൊണ്ടുവരാം, ഒത്തിരി ഹെവി ആയിട്ടുള്ളത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും സീസൺ ആവുന്നതുകൊണ്ട് നമുക്ക് വിൻ്റർ ക്ലോത്ത്സ് നന്നായിട്ട് കിട്ടും. സോ ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഒരു ജാക്കറ്റ് ഉണ്ടായിരിക്കണം, പിന്നെ ഒരു ക്യാപ്പ് ഉണ്ടായിരിക്കണം, ഒരു സ്കാർഫ്, പിന്നെ നിങ്ങൾക്ക് സോക്സ് കുറച്ച് ജോഡികൾ കൊണ്ടുവരുന്നതിൽ തെറ്റില്ല. സോ ഇത്രയുമാണ് വിൻ്റർ ക്ലോത്ത്സ് വേണ്ടത്. പിന്നെ കൊണ്ടുവരേണ്ടത് ഷൂസ് ആണ്. ഷൂസ് നിങ്ങൾ ചിലപ്പം ഹൗസ് ഷൂസ് യൂസ് ചെയ്യുന്നവർ കാണാം, സ്പോർട്സ് ഷൂസ് യൂസ് ചെയ്യുന്നവർ കാണാം, അതൊക്കെ നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുവരിക. പക്ഷേ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ പറയുമ്പോൾ 2 ഷൂസ് കൊണ്ടുവരുന്നതാണ് നല്ലത്. ഒന്ന് നമ്മുടെ ഡെയിലി യൂസ്, നമ്മൾ ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ അതുകൂടാതെ ഹോസ്പിറ്റലിലെ യൂസിന് വേണ്ടിയിട്ടും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഷൂസ് കൊണ്ടുവരിക. പിന്നെ നമുക്ക് വീട്ടിലായിരിക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ലിപ്പേഴ്സ് കൊണ്ടുവരിക. പിന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ, പുറത്തു പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ വെയിറ്റ് കൂടാതെ അറേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇന്നർ വിയേഴ്സ് കൊണ്ടുവരിക. ഇത്രയും സംഭവങ്ങളാണ് ഡ്രസ് ഐറ്റംസിൽ മെയിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ബാത്റൂം ഐറ്റംസ് എന്തൊക്കെയാണ് എന്ന് പറയുമ്പോൾ, സോപ്പ്, സോപ്പ് ബോക്സ്, പിന്നെ ഷാമ്പൂ, കണ്ടീഷണർ, പിന്നെ ഫേസ് വാഷ്, പിന്നെ എന്താണ് ജെൻസിനാണെന്നുണ്ടെങ്കിൽ ഷേവിങ് ഐറ്റംസ്, പിന്നെ നമുക്ക് ലേഡീസ് മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മേക്കപ്പ് ഐറ്റംസ്, പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം, സൺസ്ക്രീൻ, ലോഷൻ, ഇതെല്ലാം നമ്മൾ മറക്കാതെ എടുത്തു വെക്കേണ്ടതാണ്. നമ്മളെല്ലാവരും ഒരു ഇന്ത്യൻ കൾച്ചറിൽ വളർന്നു വന്നവരാണ്. സോ അതേ സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ വരുമ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം എന്നില്ല. സോ നമ്മളൊക്കെ ഇവിടെ വാഷ്റൂമിൽ പോകുമ്പോൾ മെയിനായിട്ട് ടിഷ്യൂ ആണ് യൂസ് ചെയ്യുന്നത്. സോ അതൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തുനിന്ന് വരും. സോ നമ്മുടെ കയ്യിൽ ഒരു മഗ് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുകൂടാതെ തന്നെ അതിന് പകരമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു പോർട്ടബിളായിട്ടുള്ള ഒരു ബോട്ടിൽ നമുക്ക് ആമസോണിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, ഹാൻഡി ആയിട്ടുള്ള സംഭവമാണ്. അത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇൻസ്റ്റഡ് ആയിട്ട് മഗ്ഗിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഫോട്ടോയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും.
പിന്നെ നിങ്ങൾക്ക് വേണ്ടിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നുണ്ടെങ്കിൽ ബാത്ത് ടവൽ വേണം, പിന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, പില്ലോ കേസ്, ഈ സാധനങ്ങളൊന്നും എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ മെയിനായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ വീടുകളിലല്ല നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഹോസ്റ്റൽസിലൊക്കെ ആണെങ്കിലും അയൺ ബോക്സ് അവൈലബിൾ ആയിരിക്കും. അതിൻ്റെയൊക്കെ അവൈലബിലിറ്റി നേരത്തെ അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അത് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയൺ ബോക്സും കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള ബ്രഷ്, പേസ്റ്റ്, മൗത്ത് വാഷ്, അങ്ങനത്തെയുള്ള സംഭവങ്ങളും എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ട ഒരു സംഭവമാണ് പെർഫ്യൂംസ്. അത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് സ്മെല്ല് നിൽക്കുന്ന പെർഫ്യൂംസ് തന്നെ സെലക്ട് ചെയ്ത് ഒന്നോ രണ്ടോ എണ്ണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ ചിലവുകൾക്ക് വേണ്ടിയിട്ടുള്ള കറൻസി ന്യൂസിലാൻഡ് ഡോളേഴ്സ് കൊണ്ടുവരണം. മാക്സിമം നമുക്ക് $10,000 വരെ നമ്മുടെ കയ്യിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തതിൻ്റെ ബില്ലും കൂടെ കയ്യിൽ കരുതുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇനി കിച്ചൺ ഐറ്റംസിലാണെന്നുണ്ടെങ്കിൽ, ഒരു 1 മന്ത് 2 മന്തിലേക്കൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ മിക്സി കാര്യങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷേ മെയിനായിട്ട് ഒരു കുക്കർ കൊണ്ടുവരണം, പിന്നെ ഒരു പാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്രൈയിങ് പാൻ കൊണ്ടുവരണം, പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ സ്പൂൺ, ഫോക്ക്, പിന്നെ കാപ്പി ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് മെയിനായി. പിന്നെ നൈഫ്, പിന്നെ ഫിംഗർ ക്യാപ്സ് വേണ്ടവർക്ക് ഫിംഗർ ക്യാപ്സ്, ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ടതുള്ളത്. അതെല്ലാം വെയിറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നത്. എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ് ഫുഡ് പ്രോഡക്ട്സ് എന്തൊക്കെ കൊണ്ടുവരാം എന്നുള്ളത്. ഫുഡ് പ്രോഡക്ട്സ് പലതും നമുക്ക് കൊണ്ടുവരാൻ പറ്റും, കൊണ്ടുവരാതിരിക്കാനും പറ്റും. കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മസാല പൊടികൾ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അത് കൊണ്ടുവരാൻ പറ്റുന്നത് ഏത് രീതിയിലാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ പാക്കറ്റിനുള്ളിൽ വെൽ പാക്ഡ് ആയിട്ട് എക്സ്പയറി ഡേറ്റും പിന്നെ അതിൻ്റെ ബാർകോഡും ഉള്ള കവറിലുള്ള മസാല പൊടികൾ മാത്രമേ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പിന്നെ അച്ചാറുകൾ, അച്ചാറുകളും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അതും ഇതുപോലെ തന്നെ ഒത്തിരി എമൗണ്ട് പാടില്ല, വളരെ ഏറ്റവും ചെറിയ ബോട്ടിലിൽ എക്സ്പയറി ഡേറ്റോടുകൂടിയും ബാർകോഡോടുകൂടിയും വെൽ പാക്ഡ് ആയിട്ടുള്ള പിക്കിൾസും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പിന്നെ വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഡ്യൂട്ടിക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ടിഫിൻ ബോക്സ്, ടിഫിൻ കാരിയർ, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരാൻ മറക്കരുത്. പിന്നെ നമ്മളെവിടെയാണോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്, അപ്പം അവിടെ വീട്ടിൽ ചിലപ്പോൾ ചിലർ ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് ഫാമിലിയുടെ കൂട്ടത്തിൽ ജസ്റ്റ് ഒരു പേയിങ് ഗസ്റ്റ് എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അപ്പം അവരുടെ അടുത്ത് ആദ്യം നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ഇത്രയും നാളത്തേക്കാണ് വരുന്നത്, അപ്പോൾ ഇത്രയും നാളത്തേക്ക് ഞങ്ങൾ വരുന്നതിന് ഈ കിച്ചൺ യൂട്ടൻസിൽസ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ, അതോ നിങ്ങളുടേത് ഞങ്ങൾക്ക് തന്ന് ഷെയർ ചെയ്യുമോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതെല്ലാം കൊണ്ടുവന്നാൽ മതിയായിരിക്കും. പിന്നെ വേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2-3 ബോക്സുകൾ മീൻസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം, കാരണം ഡ്യൂട്ടിക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് എല്ലാ ദിവസവും കുക്കിംഗ് നടക്കില്ല. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ ഒരു 2-3 ദിവസത്തേക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് റെഫ്രിജറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ കളക്ട് ചെയ്ത് വെക്കാൻ പാകത്തിനുള്ള ഒരു 2-3 ഡിഫറൻസ് സൈസിലുള്ള ബോക്സസും കൂടെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അടുത്തത് നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഡെഫിനറ്റ്ലി നമ്മളിപ്പോൾ ഒരു ഇലക്ട്രോണിക് ആയിട്ടുള്ള ഒരു വാച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് കൊണ്ടുവരാം. പിന്നെ നമ്മുടെ ലാപ്ടോപ്പ്, പിന്നെ നമുക്ക് പവർ ബാങ്ക്, പിന്നെ മൊബൈൽ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചാർജറുകൾ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഒത്തിരി പഴയതായിട്ടുള്ള സാധനങ്ങൾ, അത് ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നല്ല, എന്ത് സാധനമാണെങ്കിലും ഒത്തിരി പഴയതായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. കാരണം ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന് കഴിയുന്ന ഉടനെ അതിനൊക്കെ എന്തെങ്കിലും സംഭവിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ തപ്പി നടക്കുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ വെൽ സെറ്റിൽഡ് ആയിട്ട് അറേഞ്ച്ഡ് ആയിട്ട് വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പവർ ബാങ്ക് കൊണ്ടുവരാം, പിന്നെ ഹെഡ്ഫോൺ ഉള്ളവർക്ക് ഹെഡ്ഫോൺ കൊണ്ടുവരാം. സോ ഇങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് ഇലക്ട്രോണിക് ഐറ്റംസിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്.
പിന്നെ വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടുവരേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്ററാണ്. അതിൻ്റെ പിക്ചറും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള ഇതേ മോഡലിലുള്ള ഒരു ട്രാവൽ അഡാപ്റ്റർ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഇവിടെ വന്നിട്ട് ഉള്ള നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ പ്ലഗ് ഒത്തിരി ഡിഫറെൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ. സോ ഇങ്ങനെയൊരു ട്രാവൽ അഡാപ്റ്ററും നമ്മുടെ കയ്യിൽ പിടിക്കുന്നത് നല്ലതായിരിക്കും. നമുക്കത് നമ്മുടെ ഷോപ്സിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. സോ അതുപോലത്തെ ഒരു യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്ററും നിങ്ങൾ കയ്യിൽ പിടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ കൊണ്ടുവരേണ്ട മെഡിക്കേഷൻസിനെ കുറിച്ചാണ്. സോ ആരെങ്കിലുമൊക്കെ റെഗുലറായിട്ടുള്ള മെഡിക്കേഷൻസ് എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മെഡിക്കേഷൻസ് കൊണ്ടുവരാവുന്നതാണ്. ഇപ്പോൾ 3 മന്ത്സിനേക്കാൾ കൂടുതൽ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടോ എന്നുണ്ടെങ്കിൽ 3 മന്ത്സിനേക്കാൾ കൂടുതലായിട്ടുള്ള മെഡിക്കേഷൻസും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കൊണ്ടുവരാം. പക്ഷേ ഉറപ്പായിട്ടും 3 മന്ത്സിനേക്കാൾ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ മെഡിസിൻസിനും നിങ്ങളുടെ കയ്യിൽ ഡോക്ടറിൻ്റെ വാലിഡ് ആയിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വരുമ്പോൾ ആ ഡിക്ലറേഷൻ ഫോമിൻ്റെ അകത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിരിക്കുകയും വേണം എൻ്റെ കയ്യിൽ മെഡിക്കേഷൻസ് ഉണ്ട് വിത്ത് പ്രിസ്ക്രിപ്ഷൻ ആണെന്നുള്ള കാര്യം ഡിക്ലറേഷൻ ഫോമിൻ്റെ അകത്ത് നമ്മൾ മെൻഷൻ ചെയ്യുകയും വേണം. പിന്നെ അത്യാവശ്യമായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ട മെഡിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരസെറ്റാമോൾ, അഡോൾ, ഡോളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പനിയോ മേലുവേദനയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഫാസ്റ്റ് റെമഡിക്ക് വേണ്ടിയിട്ട് അത് കൊണ്ടുവരാം. സിട്രസിൻ വേണമെന്നുണ്ടെങ്കിൽ സിട്രസിൻ കൊണ്ടുവരാം. അലർജിക് റിയാക്ഷൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ ബോഡി പെയിനിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോട്ട് വാട്ടർ ബാഗോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്ന പെയിൻ ബാംസ് എന്തെങ്കിലുമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതെടുത്തു കൊണ്ടുവരാം. പിന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ആക്സോയിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത്, വിക്സ്, പിന്നെ ടൈഗർ ബാം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ കൈൻഡ് ഓഫ് മെഡിസിൻസ് ആണ് നിങ്ങൾ എടുത്തു വെക്കാൻ മറക്കാൻ പാടില്ലാത്തത്. അതുകൂടാതെ പിന്നെ നമുക്ക് വേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ്. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചിട്ട് 1 ഇയറോളം ഇവിടെ നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ ഫണ്ണി ആയിട്ട് തോന്നാം, എങ്കിൽ പോലും ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ ജസ്റ്റ് ഒന്ന് പ്രിഫർ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നമ്മളിവിടെ വന്ന് നമ്മുടെ കോഴ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ജോലിയിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് വിസ ലഭിക്കണം. വർക്ക് വിസ ലഭിക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് അൺഫോർച്ചുനേറ്റ് ആയിട്ട് വിസ കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി നാളത്തെ ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. 2-3 മാസത്തേക്ക് ഡിലേ വരാനുള്ള ചാൻസുകളുണ്ട്. സോ അത്രയും നേരമൊക്കെ നമ്മൾ വെറുതെ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹോബീസ് ഉണ്ടോ എന്നുണ്ടെങ്കിൽ അതിനെ ഇവിടെ വന്നിട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഐ മീൻ നിറ്റിങ്ങോ പെയിൻറ്റിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, ഹോബി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ളെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം യൂസ്ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ അങ്ങനെ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. അപ്പം ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് മനസ്സിൽ ഓർത്ത് വെക്കേണ്ടതും എടുത്തു വെക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് നമ്മളെല്ലാവർക്കും ഈശ്വരൽ വിശ്വാസമുള്ളവരാണ്. സോ റിലീജിയസ് ആയിട്ടുള്ള നമ്മുടെ പ്രെയർ ബോക്സുകളോ പിന്നെ ദൈവങ്ങളുടെ രൂപങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം. അതിന് വേണ്ടിയിട്ടുള്ള യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. മറന്നു പോകാതെ എടുത്തു വെക്കേണ്ട വേറൊരു കാര്യമാണ് സൺഗ്ലാസ്. കാരണം ഇവിടെ യുവി പ്രൊട്ടക്ഷൻ കുറവാണ്. സോ അതുകൊണ്ട് സൺഗ്ലാസ് മസ്റ്റായിട്ട് വേണം. പിന്നെ കുട കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കുറച്ച് നല്ല ബലമുള്ള കമ്പിയുള്ള കുട കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഇവിടുത്തെ വിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ശക്തമായിട്ടുള്ള വിൻഡാണ്. സോ ബലം കുറഞ്ഞിട്ടുള്ള കുട കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ പുറത്തുപോക്കലിന് നമ്മുടെ കുട ഒടിഞ്ഞു പോവും. സോ നല്ല ബലമുള്ള കുട കൊണ്ടുവരാം. ഇവിടെ എല്ലാവരും തന്നെ കാലം കുടയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സോ അതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കൊണ്ടുവരുമ്പോൾ മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള കമ്പിയുള്ള കുട തന്നെ മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇനി ഇപ്പം കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഇനി പറയുന്നത്. കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മീറ്റ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരാൻ പാടില്ല, കുക്ക്ഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരരുത്, പ്ലാന്റ്സ് പിന്നെ സീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും കൊണ്ടുവരരുത്. പിന്നെ നമുക്ക്
കൊണ്ടുവരാൻ പാടില്ലാത്തതെന്ന് പറയുമ്പോൾ ഫെയറി പ്രോഡക്ട്സുകൾ ഒന്നും കൊണ്ടുവരാൻ പാടില്ല. ഹണിയൊക്കെ ഇവിടെ നല്ലത് കിട്ടും. പിന്നെ മീറ്റ് ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. സോ അതൊന്നും കൊണ്ടുവരരുത്. പിന്നെ നട്ട്സ്, വെജിറ്റബിൾസ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. ഇതൊക്കെ എന്തെങ്കിലും രീതിയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ കള്ളത്തരം പറയുന്നതല്ല, ഇവിടെ വന്ന് നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെ ഡോഗ് സ്ക്വാഡുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും രീതിയിൽ പിടിപെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ $400 ഫൈനും പിന്നെ ജയിൽ ശിക്ഷയും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ സാധനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ മനസ്സിൽ കരുതി വെക്കേണ്ടതും എടുത്തു വെക്കേണ്ടതുമായ സാധനങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ എത്ര നാളത്തെ ഡ്യൂറേഷനിലേക്കാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, പിന്നെ നിങ്ങളുടെ എയർലൈൻസിൻ്റെ അവരനുവദിക്കുന്ന വെയിറ്റ്, ഇത്രയും ഈ രണ്ട് മെയിനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളുടെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ ഒരിക്കലും ഡിക്ലറേഷൻ ഫോമിൽ നമ്മൾ കള്ളത്തരങ്ങൾ പറയാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ന്യൂസിലൻഡിലേക്ക് വരാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കിക്കൊള്ളുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ യു ദെൻ. ബൈ. താങ്ക് യു.